Hello, so let's start with carbon monoxide today. So carbon monoxide, as we have already said, that the sources of carbon monoxide are incomplete combustion of carbon and carbonaceous materials. So, and the maximum permissible exposure in parts per million during an 8-hour day is 50. 50 parts per million is what allowed in 8 hours a day. So yes, coming back to the major topic, carbon monoxide. Incomplete combustion of carbon or carbonaceous materials produce carbon monoxide on air. Carbon monoxide എന്താണ്? CO. Natural processes such as forest fire, seed generation, volcanic activities may also release a small amount of carbon monoxide. So man-made ആയിട്ട് മാത്രമല്ല, naturallyയും carbon monoxide is produced in the earth അല്ലെങ്കിൽ atmosphere. Major portion of gas is contributed by human activities. So ഇങ്ങനെ major portion contribution വരുമ്പോഴാണ് ഇതൊരു pollutant ആയിട്ട് മാറുന്നത്. Otherwise it's not a pollutant. Okay. The contribution from natural sources is only very small. Even though a large amount of carbon monoxide is released into the air, the action of some soil microorganisms remove a considerable portion of this. In other words, soil microorganisms act as a sink for carbon monoxide. Even a large amount is produced by human activities. A large portion is also taken by the soil, like by the action of microorganisms, soil microorganisms. A large portion of its contribution is removed by microorganisms. So we can say that soil microorganisms act as sink for carbon monoxide. As a result of this, the amount of carbon monoxide in atmosphere does not increase to any significant level. Now we can look on the toxic effect of carbon monoxide. Actually, carbon monoxide is very, very harmful because of this particular reason. Carbon monoxide is a poison. Its toxic effect arises from its reversible combination with hemoglobin present in the blood to form HbCO. HbCO എന്ന് പറയുന്നത് ആ പറയുന്ന കോമ്പൗണ്ട് ഫോം ചെയ്യുവാണെങ്കിൽ മീൻസ് നമ്മുടെ ബ്ലഡിൽ ആക്ച്വലി വേണ്ടത് ഓക്സി ഹീമോഗ്ലോബിൻ ആണ്. ഈ ഓക്സി ഹീമോഗ്ലോബിൻ്റെ പ്രൊഡക്ഷനെ ഈ HbCO എന്ന് പറയുന്ന കോമ്പൗണ്ട് ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ അതായത് കാർബൺ മോണോക്സൈഡ് ആണ് ഓക്സിജന് പകരം നമ്മുടെ ബോഡിയിൽ ചെല്ലുന്നത് എങ്കിൽ വാട്ട് ഹാപ്പൻ ഇസ് ദാറ്റ് ദി hemoglobin combines with the carbon monoxide to form this particular compound HbCO. Normally in lungs, hemoglobin of the blood will combine with oxygen to form oxyhemoglobin. Oxyhemoglobin എന്ന് പറയുന്നത് എന്താണ്? HbO2. ഓക്സിജൻ്റെ കൂടെ കമ്പൈൻ ചെയ്ത് HbO2 ആണ് ഫോം ചെയ്യുന്നത്. This oxyhemoglobin dissociate to release oxygen required for muscle of the body. Thus oxyhemoglobin act as an oxygen carrier for blood. അപ്പോൾ എന്താണ്? ഓക്സി ഹീമോഗ്ലോബിൻ ആണ്, അതായത് HbO2 ആണ് നമ്മുടെ ബോഡിക്ക് ശരിക്കും ആവശ്യം. ഈ HbO2 ആണ് ബോഡിയിൽ ട്രാൻസ്മിറ്റ് ചെയ്ത് ആവശ്യമുള്ള മസിൽസിൻ്റെ അവിടെ ചെല്ലുമ്പോൾ അത് ഡിസോസിയേറ്റ് ചെയ്ത് അതിന് ഓക്സിജൻ കൊടുക്കുക. അല്ലെങ്കിൽ ഓക്സി ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നതാണ് നമ്മുടെ ബ്ലഡിൽ ഓക്സിജൻ റിക്വയർമെൻറ്റ്സ് അതിൻ്റെ പോർഷൻസിൽ എത്തിക്കുന്നത്. ദാറ്റ് ഈസ് ഇറ്റ് ആക്ട് ആസ് എ ക്യാരിയർ, ഓക്സിജൻ ക്യാരിയർ ആയിട്ട് ആക്ട് ചെയ്യുന്നത് ആരാണ്? ഓക്സി ഹീമോഗ്ലോബിൻ ആണ്. ആസ് ദി അഫിനിറ്റി ഓഫ് ഹീമോഗ്ലോബിൻ for carbon monoxide is greater than oxygen, the hemoglobin is more readily attacked by carbon monoxide to form HbCO. The formation of HbCO inhibits the oxygen carrying capacity of the blood, thus in turn reduce the availability of oxygen for the blood cells. This also reduces the decomposition of carbon oxyhemoglobin, causing oxygen starvation called anoxia. സോ ഇവിടെ നമുക്ക് പറയേണ്ട മേജർ പോയിൻറ്റ്സ് എന്ന് പറയുന്നത്, നോർമലി നമ്മുടെ ലങ്സിൽ ഓക്സിജൻ ആണ് ഹീമോഗ്ലോബിൻ്റെ കൂടെ കമ്പൈൻ ചെയ്ത് ഓക്സി ഹീമോഗ്ലോബിൻ ഫോം ചെയ്യും, HbO2. ഓക്കെ, പക്ഷേ ഈ ഓക്സിജന് പകരം ബോഡിയിൽ എത്തുന്നത് കാർബൺ മോണോക്സൈഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഓക്സിജൻ്റെ കൂടെ കാർബൺ മോണോക്സൈഡും എത്തുന്നുണ്ടെങ്കിൽ ഹീമോഗ്ലോബിൻ ഹാസ് എ ഗ്രേറ്റർ അഫിനിറ്റി ഫോർ കാർബൺ മോണോക്സൈഡ് ദാൻ ഓക്സിജൻ. അപ്പോൾ കാർബൺ മോണോക്സൈഡ് എത്തുമ്പോൾ ഹീമോഗ്ലോബിൻ അറ്റാക്സ് ദി കാർബൺ മോണോക്സൈഡ്
and forms HbCO, which actually prohibits അല്ലെങ്കിൽ which inhibits the formation of oxyhemoglobin. oxyhemoglobin പ്രൊഡ്യൂസ് ചെയ്തില്ലെങ്കിൽ അവിടെ ഓക്സിജൻ കാരിയർ അവിടെ വരുന്നില്ല. ഓക്സിജൻ കാരിയർ ഉണ്ടെങ്കിലല്ലേ ആവശ്യമുള്ള സ്ഥലത്ത് ഓക്സിജൻ കിട്ടിയാൽ മാത്രമേ ബോഡി ഫങ്ഷൻസ് നല്ല രീതിയിൽ നടക്കുകയുള്ളൂ. അപ്പം അവൈലബിലിറ്റി ഓഫ് ഓക്സിജൻ എന്ന് പറയുന്നത് ഇതുവഴി ഇൻഹിബിറ്റ് ആവുകയാണ് അല്ലെങ്കിൽ റെഡ്യൂസ് ആവുകയാണ് ചെയ്യുന്നത്. സോ ഇറ്റ് ഓൾസോ റെഡ്യൂസസ് ദി ഡീകമ്പോസിഷൻ ഓഫ് ഇനിയിപ്പോൾ ഓക്സിഹീമോഗ്ലോബിൻ അവിടെ ഫോം ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഡീകമ്പോസിഷൻ, അതായത് ഇത് ഡീകമ്പോസ് ചെയ്താൽ മാത്രമല്ലേ ഹീമോഗ്ലോബിൻ ഓക്സിജൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡീകമ്പോസിഷനെയും കൂടെ എഫക്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത് കാർബൺ മോണോക്സൈഡ് അല്ലെങ്കിൽ HbCO എഫക്റ്റ് ചെയ്യും. And since it causes an oxygen starvation മോഡിലേക്ക് പോകുമ്പോൾ അതിനെയാണ് നമ്മൾ അനോക്സിയ എന്ന് പറയുന്നത്. Now, hemoglobin contains 5 coordinated iron 3 atoms in which 6th coordination site is unoccupied. In lungs, oxygen adds to the Fe2 atom through 6th coordination site, and in muscle cells the oxygen get detached. When strong carbon monoxide ligand occupies the 6th coordination of Fe2 atom, hemoglobin cannot take up oxygen from the lungs. അത് മനസ്സിലായല്ലോ. അതായത് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് എന്താണ്? ആക്ച്വലി അത് അയൺ ആണ് അല്ലേ. അയൺ 2 ആണ്. നേരത്തെ ഞാൻ പറഞ്ഞപ്പോൾ 3 എന്നാന്ന് തോന്നുന്നു പറഞ്ഞു. അയൺ 2 ആണ് വരുന്നത്. അയൺ 2ൽ 5 കോർഡിനേഷൻ സൈറ്റ്സ് ആണുള്ളത്. 6 കോർഡിനേഷൻ സൈറ്റ്സ് ആണുള്ളത്. അതിൽ 5 കോർഡിനേഷൻ സൈറ്റ്സ് ആർ ഓൾറെഡി ഒക്കുപ്പൈഡ്. ഓക്കെ, ഇറ്റ്സ് ആർ ഓൾറെഡി Hbയിൽ 5 കോർഡിനേഷൻ സൈറ്റ്സ് എന്ന് പറയുന്നത് ഓൾറെഡി വെച്ച് ഒക്കുപ്പൈഡ് ആണ്? അയൺ 2 വെച്ച് occupied ആണ്. ആൻഡ് ഇതും ഒക്കുപ്പൈഡ് ആണ്, ഇതും ഒക്കുപ്പൈഡ് ആണ്, ഇതും 5 sites ആർ ഒക്കുപ്പൈഡ്. ഓക്കെ, ആൻഡ് റിമൈനിങ് 1 സൈറ്റ് ഉണ്ട്, 6th സൈറ്റ്. ഈ 6th സൈറ്റിലാണ് വന്ന് ചേരുന്നത്? നമ്മുടെ ഓക്സിജൻ വന്ന് ചേരുന്നത്. ആൻഡ് ഓക്സിജൻ എവിടെ? ഇൻ ലങ്സ് ഇറ്റ് കമ്പൈൻസ് വിത്ത് ഓക്സിജൻ. ആൻഡ് ഇനി വേണ്ട സ്ഥലത്ത് പോകുമ്പോൾ ഈ ഓക്സിഹീമോഗ്ലോബിൻ്റെ ഓക്സിജൻ എന്ന് പറയുന്നത് ഡിസോസിയേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഡിസോസിയേറ്റ് ചെയ്ത് അവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ലങ്സിൽ ഓക്സിജന് പകരം കാർബൺ മോണോക്സൈഡ് ആണ് വരുന്നത് എങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ആ കോർഡിനേഷൻ സൈറ്റിൽ ഹീമോഗ്ലോബിൻ ഏറ്റവും കൂടുതലും അഫിനിറ്റി ഓക്സിജനും കാർബൺ മോണോക്സൈഡും കമ്പയർ ചെയ്യുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഹീമോഗ്ലോബിൻ അഫിനിറ്റി ഉള്ളത് കാർബൺ മോണോക്സൈഡ് ആണ് സ്ട്രോങ് ലൈഗൻഡ് ദാൻ ഓക്സിജൻ. സോ ഇറ്റ്സ് കമ്പൈൻസ് ദി 6th കോർഡിനേഷൻ സൈറ്റ് വിൽ ബി occupied by carbon monoxide, so that the 6th coordination site of iron 2 atom cannot be, അല്ലെങ്കിൽ hemoglobin cannot take up oxygen from the lungs. Okay, I think you get that point. Simple ആണ്. Yeah, the maximum allowable permissible limit of concentration of carbon monoxide is 50 parts per million in case of industrial workers. Even a low concentration as 10 parts per million of carbon monoxide in atmosphere may produce increased mortality among hospitalized heart patients. The heart rates of higher rates of heart disease in smokers is believed to be caused by inhaling carbon monoxide from cigarette smoke. ഓക്കെ, സിഗരറ്റ് സ്മോക്ക് വഴി കാർബൺ മോണോക്സൈഡ് കൂടുന്നതാണ് ലങ്സ് അല്ലെങ്കിൽ എന്താണ് സിഗരറ്റ് യൂസ് ചെയ്യുന്ന പീപ്പിൾസിൽ, സ്മോക്കേഴ്സിൽ ഹാർട്ട് ഡിസീസിൻ്റെ മേജർ റീസൺ എന്നാണ് വിശ്വസിക്കുന്നത്. ആൻഡ് ഇഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് ഓഫ് കാർബൺ മോണോക്സൈഡ് പോയ്സണിങ് ഈസ് ദി എക്സ്പോസ്ചർ ടു ഓക്സിജൻ അണ്ടർ ഹൈ പ്രഷർ 2 to 2.5 അറ്റോമിക് പ്രഷറിൽ, അറ്റ്മോസ്ഫിയറിക് പ്രഷറിൽ ഓക്സിജൻ ഹൈ പ്രഷറിൽ സപ്ലൈ ചെയ്യുന്നതാണ് ഇഫക്റ്റീവ് മെത്തേഡ് എന്ന് പറയുന്നത്. സോ അങ്ങനെ വരുമ്പോൾ നമ്മൾ അവിടെ ഫോം ചെയ്ത HbCOയിൽ ഓക്സിജൻ ഹൈ പ്രഷറിൽ പോകുമ്പോൾ ആ കോർഡിനേഷൻ സൈറ്റ് അല്ലെങ്കിൽ കാർബൺ മോണോക്സൈഡ് ഫോം ചെയ്ത ആ 6th കോർഡിനേഷൻ സൈറ്റിനെ മാറ്റും? നമ്മുടെ ഓക്സിജൻ റിമൂവ് ചെയ്യും. ദെൻ എക്സ്പോസ്ചർ ടു ഓക്സിജൻ വിൽ ഓൾസോ കറക്റ്റ് അനോക്സിയ ബൈ പ്രൊവൈഡിങ് ലാർജ് എമൗണ്ട് ഓഫ് ഡിസോൾഡ് ഓക്സിജൻ ഫോർ ബ്ലഡ്. ഓക്കെ, ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുമ്പോൾ തന്നെ അനോക്സിയ എന്ന് പറയുന്ന എന്താണ്
ആ ഒരു സിറ്റുവേഷനിൽ നിന്നും വി ക്യാൻ ഗെറ്റ് റിമൂവ്. സോ എനിവേ എങ്ങനെയാണ് കാർബൺ പോയ്സണിങ്ങിന് എക്സ്പോഷറിൻ്റെ ഇഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഓക്സിജൻ അണ്ടർ ഹൈ പ്രഷർ 2 to 2.5 അറ്റ്മോസ്ഫിയറിക് പ്രഷറിൽ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ദിസ് ആക്സിലറേറ്റ്സ് ദി എലിമിനേഷൻ ഓഫ് കാർബൺ മോണോക്സൈഡ്. ആ ഇക്വേഷനും കൂടെ നോക്കി വയ്ക്കാം. ഓക്കെ, സോ അവിടെ ഇനി ഇതൊന്നും കൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ സംഭവം അതായത് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം അയൺ ആണല്ലേ. അപ്പം ഹീമോഗ്ലോബിന് അയൺ 2 ആണ് ഉള്ളത്. അയൺ 2ൻ്റെ 5 കോർഡിനേഷൻ സൈറ്റ് അല്ലെങ്കിൽ എന്താണ് 5 കോർഡിനേറ്റഡ് അയൺ 2 ആറ്റംസ് ആണ് വരുന്നത്. 5 കോർഡിനേറ്റഡ് അയൺ 2 ആറ്റംസ് ആണ് വരുന്നത്. ഇതിലെ 6th കോർഡിനേഷൻ സൈറ്റ് എന്ന് പറയുന്നത് ഫ്രീ ആണ്, അൺഒക്കുപ്പൈഡ് ആണ്. ഈ 6th കോർഡിനേഷൻ സൈറ്റ് ആണ് ലങ്സിൽ ഓക്സിജൻ വന്ന് ആഡ് ചെയ്യുന്നത്. ദാറ്റ് ഈസ് ഇൻ ലങ്സ് ഓക്സിജൻ ആഡ്സ് ടു Fe2 ആറ്റം ത്രൂ 6th കോർഡിനേഷൻ സൈറ്റ്. അപ്പം 5 കോർഡിനേറ്റഡ് Fe2 അയോൺസിൻ്റെ 6th അല്ലെങ്കിൽ 6th കോർഡിനേഷൻ സൈറ്റ് എന്ന് പറയുന്നത് അൺഒക്കുപ്പൈഡ് ആണ്. HB കണ്ടെയ്ൻസ് 5 കോർഡിനേറ്റഡ് F2 ആറ്റംസ് ഇൻ വിച്ച് 6th കോർഡിനേറ്റഡ് സൈറ്റ് ഇസ് അൺഒക്കുപ്പൈഡ്. ആ 6th കോർഡിനേറ്റഡ് സൈറ്റിലാണ് ആര് വന്ന് ആഡ് ചെയ്യുന്നത്? ലങ്സിൽ ഓക്സിജൻ. അവിടെ ഓക്സിജന് പകരം കാർബൺ മോണോക്സൈഡ് ആണെങ്കിൽ ആസ് സ്ട്രോങ്ങർ ലൈക്ക് ആൻഡ് കാർബൺ മോണോക്സൈഡ് ആണ് അത് ആഡ് ചെയ്യും. സോ മനസ്സിലായല്ലോ അല്ലേ? ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് ആക്ച്വലി അയൺ 2 ആറ്റംസ് ആണുള്ളത്. ഈ അയൺ 2 5 കോർഡിനേറ്റഡ് അയൺ 2 ആറ്റത്തിലെ 6th കോർഡിനേഷൻ സൈറ്റ് വേക്കൻ്റ് ആണ്. അങ്ങനെയാണ് പറയേണ്ടത്. ഓക്കെ, so hope it's clear. So in next video we can look on carbon dioxide. Thank you.